കണ്ണൂർ കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചിക്കൻ കഴിക്കുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും ചിക്കൻ 65 അല്ലേ? എന്തൊക്കെ പുതിയ ചിക്കൻ്റെ ഒക്കെ ഐറ്റംസ് വന്നാലും ചില്ലി ചിക്കൻ, ചിക്കൻ 65 ഇതൊക്കെ ഇപ്പോഴും എല്ലാവരുടെയും ഫേവറേറ്റ് തന്നെയാണല്ലേ? അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കുന്നത് ചിക്കൻ 65 കറിയാണ് കേട്ടോ. ചിക്കൻ 65 വെച്ചിട്ടുണ്ടാക്കുന്ന അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ധൈര്യമായിട്ട് ഉണ്ടാക്കാം, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. 1/2 കിലോഗ്രാം ചിക്കനാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലുള്ള പീസും കൂടി എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത പീസ് വെച്ചിട്ടും ചെയ്യാം. ഞാൻ എല്ലോട് കൂടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ചിക്കനിലേക്ക് നമുക്ക് ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇതിലെ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ്. നല്ല പൊടിയായിട്ട് കട്ട് ചെയ്ത് ചേർക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകത്തിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, ഒരു 1/4 ടീസ്പൂൺ വരെ ഗരം മസാല പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ തൈര്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ മതിയാവും. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1/2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി പത്തരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സാധാരണ 65 ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം കോൺഫ്ലോറും അരിപ്പൊടിയും ചേർക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ കറിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് ഒരുപാട് അങ്ങ് ചേർക്കണ്ട, കുറച്ച് മാത്രം ചേർത്താൽ മതി. അപ്പോൾ രണ്ടും 1/2 ടേബിൾ സ്പൂൺ വീതം മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിനുശേഷം എല്ലാം കൂടി നല്ലതുപോലെ ചിക്കനിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലകളൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിരിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഞാനൊരു 3 മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഫ്രീസറിലല്ല, ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു 7-8 മണിക്കൂർ വരെയൊക്കെ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാനിന്ന് സമയമില്ലാത്തതുകൊണ്ട് ഒരു 3 മണിക്കൂർ മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ദിവസമൊക്കെ അല്ലെങ്കിൽ പിറ്റേന്ന് ഉണ്ടാക്കാൻ വേണ്ടി തലേ ദിവസമൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കാം. അങ്ങനെ വെക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഫ്രീസറിൽ വെക്കാം. ഒരുപാട് സമയം വെക്കുമ്പോൾ വേണമെങ്കിൽ ഫ്രീസറിൽ വെച്ചാലും മതി. അപ്പോൾ ഏതായാലും ഞാനൊരു 3 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഇനി നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള സോസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ആദ്യം തന്നെ 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 2 നുള്ളി ഗരം മസാല പൊടി, 2 ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. പിന്നെ ഒരു 3 അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ വരെയൊക്കെ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ വരെ ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, നല്ല ഡാർക്ക് സോയാ സോസ് ആണെങ്കിൽ 1/2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ മധുരമുള്ള തായ് ചില്ലി സോസാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മധുരമില്ലാത്ത ചില്ലി സോസാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിലേക്കൊരു 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കണം. നമ്മുടെ ഗ്രേവിക്ക് ചെറിയൊരു മധുരം ഉണ്ടാകുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ പേസ്റ്റ് ഇല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. നമ്മൾ 3 ടേബിൾ സ്പൂൺ ചേർത്തത് ഒരു 5-6 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. കാരണം നമ്മൾ പച്ചത്തക്കാളി അരച്ചിട്ട് ഇതിലേക്ക് ചേർക്കരുത്. ഈ സോസ് നമ്മൾ കൂടുതൽ വേവിക്കില്ല. അപ്പോൾ പച്ചത്തക്കാളി അരച്ചിട്ട് ചേർത്ത് കഴിഞ്ഞാൽ അതിനൊരു വല്ലാത്ത ടേസ്റ്റ് ആയിരിക്കും, നമ്മുടെ കറിയുടെ രുചിയെ മാറിപ്പോവും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ പേസ്റ്റ് ഇല്ലെങ്കിൽ അതിന് പകരം 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസിന് പകരം 2-3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അങ്ങനെ 3 മണിക്കൂറിന് ശേഷം നമ്മുടെ ചിക്കൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എണ്ണ ചൂടായി തുടങ്ങുന്ന സമയത്ത് ചിക്കൻ കഷ്ണങ്ങൾ മുഴുവനും പാനിലോട്ട് വെച്ച് കൊടുക്കാം. മുഴുവൻ ചിക്കനും ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കൻ മുഴുവനായിട്ട് ഫ്രൈ ആയി കിട്ടും. ഒരു 5-6 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. ഒരു 5-6 മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
എന്നിട്ട് മറ്റേ ഭാഗവും കൂടി നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. മൊത്തത്തിലൊരു 10-12 മിനിറ്റ് സമയം മതിയാവും കേട്ടോ ഈ ചിക്കൻ ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ചിക്കൻ്റെ വേവാത്ത ഭാഗങ്ങളൊക്കെ നോക്കിയിട്ട് തിരിച്ചും മറിച്ചിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് വേവിച്ചെടുക്കുക. കാരണം നമ്മൾ കറിയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ചിക്കൻ അധികം വേവിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സമയം തന്നെ ചിക്കൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഇതാ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. മുഴുവൻ ചിക്കനും പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ പാനിൽ തന്നെ നമുക്ക് കറി റെഡിയാക്കാം. അപ്പോൾ ഇതിലിനി കുറച്ചൊരു എണ്ണ മാത്രമേ ബാക്കിയുള്ളൂ. 2-3 ടീസ്പൂൺ എണ്ണയേ ഉള്ളൂ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്തിട്ടുണ്ട്. ബട്ടറിന് പകരം നിങ്ങൾക്ക് എണ്ണ തന്നെ മതിയെന്നുണ്ടെങ്കിൽ എണ്ണ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ചൊരു 3-4 വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഏകദേശം 1 മിനിറ്റിലും താഴെയായിട്ട് ഒന്ന് വഴറ്റുക. അതിനുശേഷം ഒരു ക്യാപ്സിക്കം ക്യൂബ്സായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും 1 മിനിറ്റ് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാപ്സിക്കം കൂടുതൽ വേവാനൊന്നും നിൽക്കണ്ട, കുറച്ചൊന്ന് വാടിക്കെട്ടിയാൽ മതി. 1 മിനിറ്റിലും താഴെയായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് അതും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടിയുടെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒരു 30-40 സെക്കൻഡ്സ് വരെ ഒന്ന് വഴറ്റുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച സോസ് മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സോസ് ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. സോസ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സോസ് ഉണ്ടാക്കിയ ബൗളിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് അതും കൂടി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായിട്ടുള്ള ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ 1/2 കപ്പ് വരെയൊക്കെ വെള്ളം ചേർക്കാം. ഞാൻ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെള്ളമൊക്കെ ചേർത്ത് നമ്മുടെ ഗ്രേവി നല്ലതുപോലെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറുകി വരുന്ന സമയത്ത് ഇതിൻ്റെ കളറും നല്ല ഡാർക്ക് റെഡ് കളറായിട്ട് കിട്ടും. നമ്മൾ ടൊമാറ്റോ പേസ്റ്റൊക്കെ ചേർത്തതുകൊണ്ട് നല്ലൊരു കളറായിരിക്കും. വേറെ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മുടെ ഗ്രേവി നല്ലതുപോലെ തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ഇനി ഈ ചിക്കൻ നമ്മുടെ ഗ്രേവിയിലേക്ക് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഈ ഗ്രേവിയും ചിക്കനും കൂടി നന്നായിട്ട് യോജിച്ച് വരണം കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ ഗ്രേവി ഇങ്ങനെ നന്നായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നന്നായിട്ട് 1-2 മിനിറ്റ് സമയം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത്രയും വേണ്ടു കേട്ടോ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ 65 ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ. ഗ്രേവി അങ്ങനെ കാണാനൊന്നും ഉണ്ടാവില്ല. ചിക്കനിൽ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഉണ്ടാവുക. കൂടുതൽ ഗ്രേവിയൊന്നും ഉണ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അധികം, അതായത് ലൂസായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടതെങ്കിൽ കുറച്ചധികം വെള്ളം ചേർക്കണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും. ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുന്ന ആ ഒരു മസാല പോലെ നിൽക്കുന്ന ഒരു രീതിയിലാണ് ഈ 65 ഗ്രേവി ഒന്നുകൂടി നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചിയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെയൊക്കെ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഞാനിന്ന് ഈ ഒരു ചിക്കൻ 65 ഗ്രേവി ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ പാൽച്ചോറുണ്ടല്ലോ, പശുവിൻ പാൽ ചേർത്തിട്ടുണ്ടാക്കുന്ന ബസ്മതി വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു റൈസ് ഉണ്ട്. ആ റൈസിൻ്റെ കൂടെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി താങ്ക് യു.